ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ ഫാനായിപ്പോയ ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ചിക്കൻ റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസ് വരുന്ന 2 സവോളയും പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 കുഞ്ഞു പച്ചമുളകുമാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. അങ്ങനെ തന്നെ നമ്മൾ സവോളയൊക്കെ തൊലിയൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സവോളയൊന്നും വഴറ്റാതെ നല്ല സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഈ റോസ്റ്റിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു റോസ്റ്റ് വെച്ച് നമുക്ക് ബിരിയാണി സെറ്റ് ചെയ്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചെറിയ രീതിയിൽ ചോപ്പ് ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ സവോള നൈസായിട്ടൊന്ന് നീളത്തി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ 2 പച്ചമുളകാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് നീളത്തിലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് ചേർത്താൽ കുറച്ചും കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ ഇവിടെ ഞാൻ 1/2 കിലോ ചിക്കനാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുത്തത്. ഇതിലേക്ക് നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂൺ നമ്മളുടെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂൺ നമ്മളുടെ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മളെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മളുടെ ഇഞ്ചിയും പിന്നെ നൈസായിട്ടായിരുന്നു നമ്മളെ സവോളയും പിന്നെ 2 പച്ചമുളകും കൂടി ഇട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പാൻ വെക്കുക, ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മൾ തേങ്ങാക്കൊത്തും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു ബ്രൗൺ നിറമാകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് മാറ്റാം. ഇനി അതേ ഓയിലിലേക്ക് നമ്മൾ ചിക്കനും അതുപോലെ തന്നെ ആ മസാലയും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് ആ എണ്ണയിൽ എല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് സമയമൊക്കെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ. അങ്ങനെ ഓയിൽ തെളിഞ്ഞു വരുന്ന ഈ ഒരു പരുവാകുമ്പോൾ ഇതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 5 to 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് വെച്ച് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കണം. അങ്ങനെ ഈ ഒരു രീതി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന പോലെയല്ല, കുറച്ചും കൂടി ഡാർക്ക് കളറിലായിട്ട് ഇരിക്കുക. ഇനി കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അധികം എരിവ് വേണ്ടാത്തവരാണെങ്കിൽ ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ സംഭവം. ഇത് ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൽ സവോളയൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ മസാലയ്ക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല ചൂട് അടിച്ച പൊറോട്ടാറ്റോടെയും ചപ്പാത്തിൻ്റെയും അതല്ലാതെ ബിരിയാണി ആക്കാനും എല്ലാം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ ബൈ.